നമസ്കാരം. വസ്ത്രം, ആഹാരം, ജലം, വീട് എന്നിവ ഒരു വ്യക്തിക്ക് അനിവാര്യമായ കാര്യങ്ങൾ തന്നെയാകുന്നു. നാണം മറയ്ക്കുവാൻ വസ്ത്രം ആവശ്യമാണ്. എന്നാൽ വസ്ത്രം മുഴുവൻ മുഷിഞ്ഞ് വീടുകളിൽ സൂക്ഷിക്കുവാൻ പാടുള്ളതുമല്ല. ഇത് നെഗറ്റീവ് ഊർജം ആ വീടുകളിലേക്ക് കടന്നു വരുന്നതിനും ആ ലക്ഷ്മി ദേവി ആ വീടുകളിൽ പ്രവേശിക്കുന്നതിനും കാരണമാകും എന്നാണ് വിശ്വാസം. കൂടാതെ ആ ലക്ഷ്മി ദേവി ആ വീടുകളിൽ വസിക്കുന്നതുമാണ്. അതിനാൽ ലക്ഷ്മി ദേവി വസിക്കുവാനും പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുവാനും മുഷിഞ്ഞ വസ്ത്രങ്ങൾ നിത്യവും അലക്കേണ്ടതാകുന്നു. ഇതിനായി അലക്കുകല്ല് അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ നാം ഉപയോഗിക്കുന്നതാണ്. വാസ്തുപ്രകാരം ഓരോ വസ്തുവിനും ഓരോ സ്ഥാനമുണ്ട്. ആ സ്ഥാനത്ത് മാത്രമേ ആ വസ്തുക്കൾ വയ്ക്കുവാൻ പാടുള്ളൂ. അത്തരത്തിൽ അലക്കുകല്ല് അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ എന്നിവയ്ക്കും സ്ഥാനമുണ്ട്. ഈ സ്ഥാനം ഏതാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. വടക്ക് കിഴക്ക് മൂല. ഈശാനമൂല എന്നാണ് വടക്ക് കിഴക്ക് മൂലയെ പറയുക. ഈശ്വരാധീനം വളരെയധികം ഉള്ള മൂലയാണ് ഈശാനമൂല. അതിനാൽ പൂജാമുറിക്ക് വളരെ അനുയോജ്യമായ സ്ഥലം എന്ന് തന്നെ പറയാം. വളരെയധികം പോസിറ്റീവ് ഊർജം നിലനിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് വടക്ക് കിഴക്ക് മൂല. അതിനാൽ ഇവിടെ ഒരിക്കലും മലിനജലം പാടുള്ളതല്ല. ഇത് ദോഷകരമാകുന്നു. സമ്പത്ത്, ഐശ്വര്യം എന്നിവ വന്ന് ചേരുന്നതിന് തടസ്സം തന്നെയാണ് ഇത്തരത്തിൽ ഇവിടെ മലിനജലം വന്ന് വീഴുന്നത്. അതിനാൽ ഒരിക്കലും ഇവിടെ മലിനജലം വരാൻ പാടുള്ളതല്ല. കൂടാതെ കെട്ടിക്കിടക്കുവാനും പാടുള്ളതല്ല. ഇത് ദോഷകരം തന്നെയാകുന്നു. അലക്കുകല്ല് അല്ലെങ്കിൽ വാഷിംഗ് മെഷീനിൽ നിന്നുള്ള അഴുക്കുജലം ഇവിടെ ഒരിക്കലും വരാൻ പാടുള്ളതല്ല. അലക്കുകല്ല് അല്ലെങ്കിൽ വാഷിംഗ് മെഷീനിൽ നിന്നുള്ള മലിനജലം ഇവിടെ വരാൻ പാടുള്ളതല്ല. ഇത് ദോഷകരമാകുന്നു. അതിനാൽ ഈ ദിശ അനുയോജ്യമല്ല എന്ന് തന്നെ പറയാം. കിഴക്ക്. കിഴക്ക് ദിശ ഇന്ദ്രദേവനുമായി ബന്ധപ്പെട്ട ദിശ തന്നെയാകുന്നു. ഊർജസ്രോതസ് എന്ന് തന്നെ പറയാം. അതിനാൽ നാം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കേണ്ട ഒരു ഇടം തന്നെയാണ് കിഴക്ക് ദിശ. കിഴക്ക് ദിശ ഒരു വീടിന്റെ ഉയർച്ചയുമായി ബന്ധപ്പെട്ട ദിശ തന്നെയാകുന്നു. അതിനാൽ ഇവിടെ ഒരിക്കലും മലിനജലം വരാൻ പാടുള്ളതല്ല. ഇത് അതീവ ദോഷകരം തന്നെയാണ് എന്ന് പറയാം. അതിനാൽ തന്നെ വീടിന്റെ വളരെ പ്രധാനപ്പെട്ട ദിശയായ കിഴക്ക് ദിശയിൽ വാഷിംഗ് മെഷീൻ അല്ലെങ്കിൽ അലക്കുകല്ല് വരുന്നത് ദോഷകരം തന്നെയാണ് എന്ന് പറയാം. ഇവിടെ വരുന്നത് അതീവ ദോഷകരം തന്നെയാകുന്നു. അതിനാൽ ഈ ദിശയിൽ അലക്കോ കാര്യങ്ങളോ പാടുള്ളതല്ല. തെക്ക് കിഴക്ക്. അഗ്നിയുമായി ബന്ധപ്പെട്ട ദിശയാണ് തെക്ക് കിഴക്ക് ദിശ. അതിനാൽ തന്നെ ഇവിടെ ജലം വരാൻ പാടുള്ളതല്ല. ജലം ഇവിടെ ഒഴുകി വരുന്നതും ഇവിടെ കെട്ടിക്കിടക്കുന്നതും വളരെ ദോഷകരം തന്നെയാകുന്നു. വാഷിംഗ് മെഷീൻ വളരെ ദോഷകരം തന്നെയാണ്. അഥവാ അലക്കുകല്ല് ഇവിടെ സ്ഥാപിക്കുന്നത് അതീവ ദോഷകരം തന്നെയാണ് എന്ന് പറയാം. അഗ്നിയിൽ ജലം ഒഴിക്കുന്നതിന് തുല്യമാണ് ഇത്. അതിനാൽ അതീവ ദോഷകരം തന്നെയായി ഇത് മാറുന്നു. അതിനാൽ ഒരിക്കലും ഇത്തരത്തിൽ നാം ചെയ്യുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ വ്യക്തിക്കും ആ കുടുംബത്തിലും രോഗദുരിതങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. കൂടാതെ എപ്പോഴും ദുരിതങ്ങൾ വിട്ടൊഴിയാതെ ബാധിക്കുന്നു എന്ന് തന്നെ പറയാം. അതിനാൽ ഈ കാര്യം ഒരിക്കലും ചെയ്യുവാൻ പാടുള്ളതല്ല. തെക്ക്. തെക്ക് ദിശയ്ക്ക് വളരെയധികം പ്രാധാന്യമുള്ള ദിശയാകുന്നു. യമദേവനാണ് ഈ ദിക്കിന്റെ അധിപൻ എന്ന് നാം മനസ്സിലാക്കേണ്ടതാകുന്നു. നീതിയുടെ ദേവതയാണ് യമദേവൻ. അതിനാൽ ന്യായം യമദേവന് വളരെ വേണ്ടപ്പെട്ട ഒരു കാര്യം തന്നെയാകുന്നു. അഥവാ നിർബന്ധമുള്ള കാര്യം തന്നെയാകുന്നു. ഇവിടെ വാതിൽ, ജനൽ എന്നിവ വരുന്നത് ഉത്തമമല്ല എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതാകുന്നു. ഇങ്ങനെ ഉണ്ട് എങ്കിൽ അത് പലതരം കേസുകൾക്ക് കാരണമാകുന്നു എന്ന് തന്നെ പറയാം. അതിനാൽ ഇത്തരത്തിൽ പല ബുദ്ധിമുട്ടുകളും ഇവർ അനുഭവിക്കേണ്ടതായി വന്ന് ചേരുന്നതാകുന്നു. ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയാണ് എങ്കിൽ ആ വീടുകളിൽ ഉയർച്ചയും സാമ്പത്തിക നേട്ടങ്ങളും വന്ന് ചേരുന്നതാകുന്നു. അതിനാൽ ഈ ദിശയിൽ വാഷിംഗ് മെഷീൻ, കല്ല് അഥവാ അലക്കുകല്ല് ഉപയോഗിക്കാൻ പാടില്ല എന്ന് തന്നെ പറയാം. തെക്ക് പടിഞ്ഞാറ്. രാഹുവുമായി ബന്ധപ്പെട്ട ഒരു ദിശയാണ് തെക്ക് പടിഞ്ഞാറ് ദിശ. ശരിയായി ഉപയോഗിച്ചില്ല എങ്കിൽ രോഗദുരിതങ്ങൾ ആ വ്യക്തിക്ക്
വന്ന് ചേരുന്നതിന് കാരണം തന്നെയാകും. അതിനാൽ ഇവിടെ വാഷിംഗ് മെഷീൻ അല്ലെങ്കിൽ അലക്കുകല്ല് വരുന്നത് വളരെ ദോഷകരം തന്നെയാണ് എന്ന് പറയാം. സന്താന സൗഖ്യം ആ വ്യക്തിയുടെ ജീവിതത്തിൽ വന്ന് ചേരില്ല എന്ന് തന്നെ പറയാം. മനസമാധാനവും ലഭിക്കുക വളരെ ചുരുക്കമാണ്. അതിനാൽ തന്നെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് പല ദുരിതങ്ങളും ഇവർ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരുന്നതാകുന്നു. പല ദുഃഖങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് കടന്നു വരും. അതിനാൽ ഈ ദിശയിൽ അലക്കുകല്ല് വാഷിംഗ് മെഷീൻ ഉണ്ട് എങ്കിൽ അവ മാറ്റുന്നതാണ് ശുഭകരം. വടക്ക് പടിഞ്ഞാറ്. കാറ്റുമായി ബന്ധപ്പെട്ട ദിശയാണ് വടക്ക് പടിഞ്ഞാറ് ദിശ. അലക്കുകല്ല് വാഷിംഗ് മെഷീൻ ഇവിടെ വരുന്നത് ഏറ്റവും ഉത്തമമാണ് എന്ന് പറയാം. ഇവിടെ വരുന്നതിലൂടെ ആ വീടുകളിൽ പോസിറ്റീവ് ഊർജം കടന്നു വരുന്നതാകുന്നു. പോസിറ്റീവ് ഊർജം കടന്നു വരികയാണ് എങ്കിൽ ആ വീടുകളിൽ സമ്പൽ സമൃദ്ധി വന്ന് ചേരും എന്ന് തന്നെ പറയാം. ഇവിടെ വസ്ത്രങ്ങൾ ഉണക്കുവാൻ ഇടുന്നതും വളരെ ശുഭകരം തന്നെയാകുന്നു. അതിവിശേഷം എന്ന് തന്നെ പറയാം. പെട്ടെന്ന് ഉണങ്ങി കിട്ടുവാനും ഏറ്റവും ഉത്തമമായ ദിശ തന്നെയാണ് വടക്ക് പടിഞ്ഞാറ് ദിശ. അതിനാൽ ഈ ദിശയിൽ നിങ്ങളുടെ വാഷിംഗ് മെഷീൻ, അലക്കുകല്ല് എന്നിവ സ്ഥാപിക്കുന്നതിന് ഏറ്റവും ഉത്തമമായ ദിശയാണ് എന്ന് തന്നെ പറയാം. അതിനാൽ സാധിക്കുന്ന ഏവരും ഈ ദിശയിൽ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. ശ്രദ്ധിക്കുക, വീടുകളിൽ മുഷിഞ്ഞ വസ്ത്രമുണ്ട് എങ്കിൽ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഒരു രാത്രിയിൽ കൂടുതൽ ഒരിക്കലും വസ്ത്രം മുക്കി വയ്ക്കുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ മനസമാധാനം ഇല്ലാതെ വരും എന്നാണ് വിശ്വാസം. ആ വ്യക്തിയുടെ ജീവിതത്തിൽ മാത്രമല്ല കുടുംബാംഗങ്ങളെയും ഇത് ബാധിക്കുന്നതാകുന്നു. അഴുക്കുവെള്ളം ഒഴുക്കി കളയുക തന്നെ വേണം. ഇല്ല എങ്കിൽ നെഗറ്റീവ് ഊർജം വർദ്ധിക്കുക തന്നെ ചെയ്യുന്നതാകുന്നു. കേടായാൽ ഉടനെ വാഷിംഗ് മെഷീൻ ശരിയാക്കേണ്ടതാകുന്നു. ഒരിക്കലും ശരിയാക്കാതെ ഇരിക്കരുത്. അതും ദോഷകരം തന്നെയാകുന്നു. മധ്യത്തിൽ. ഒരിക്കലും വീടിന്റെ മധ്യത്തിൽ ഇത്തരത്തിൽ അലക്കുകല്ലോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീനോ വരാൻ പാടുള്ളതല്ല. ഇത് ബ്രഹ്മസ്ഥാനമാകുന്നു. ഇവിടെ ഒരിക്കലും പാടുള്ളതല്ല. നട്ടലുമായി ബന്ധപ്പെട്ട ദുരിതങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വന്ന് ചേരുന്നതാകുന്നു. അതിനാൽ ഈ തെറ്റ് ചെയ്യരുത്. കുടുംബത്തിലെ വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ ഇത്തരത്തിൽ നട്ടെല്ലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ വന്ന് ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. അതിനാൽ മധ്യത്തിൽ ഈ കാര്യം ചെയ്യാതിരിക്കുക.